ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ 5 കവിതകൾ. 1. ബൃഹദീശ്വരം. അമ്പിളിക്കല ചൂടും തഞ്ചാവൂർ പെരുംകോവിൽ തന്നിഴലിനെ തന്നെ വിഴുങ്ങി നിൽപ്പൂ മൂകം. അമ്പിളിക്കല ചൂടും തഞ്ചാവൂർ പെരുംകോവിൽ തന്നിഴലിനെ തന്നെ വിഴുങ്ങി നിൽപ്പൂ മൂകം. ദീർഘയാത്ര തൻ മധ്യേ ഞാൻ അതിൻ കൺമണ്ഡപം നിർത്തിയ പരുക്കനിൽ തളർന്നു മയങ്ങുന്നു. രാത്രിയിൽ രാജരാജ ചോളന്റെ പടവരും ശബ്ദമോ കേട്ടു. ജീവൻ ഞെട്ടി ഞാൻ ഉണരുന്നു. നന്ദികേശ്വരനെ പോൽ മുന്നിൽ ഹാരപ്പൻ കാള, കാങ്കേയം പുലിക്കുളം കാളകൾ അതിൻ പിന്നിൽ. ദേവകൾ 30 കോടിയും മധ്യേ ബൃഹദീശ്വരൻ, ലോകം വെണ്ണീറാടിയ മഹാശില്പം. 2. ലഹരി. 40-ാം വയസ്സിൽ ഞാൻ എൻ്റെ പാനപാത്രം കമഴ്ത്തിവച്ചു. മേശയ്ക്ക് ചുറ്റുമിരുന്ന സംഗീതവർഷങ്ങൾ ശുഭരാത്രി പറയാതെ എഴുന്നേറ്റുപോയി. നൃത്തം എൻ്റെ രക്തത്തിൽ നിന്ന് വിവാഹമോചനം നേടി. 4 നൂറ്റാണ്ടു കഴിഞ്ഞു. വാർദ്ധക്യത്തിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ നാടുകടത്തപ്പെട്ട പോലെ ഞാൻ ഇരിക്കുന്നു. വെളുത്ത യൂണിഫോം ധരിച്ച ഏകാന്തത എൻ്റെ അരികിൽ വരുന്നു. മറ്റാർക്കും കേൾക്കാനാകാത്ത ശബ്ദത്തിൽ ഭവ്യമായി ചോദിക്കുന്നു, എന്ത് വേണം സർ? ഇരുണ്ട കടലിനെ നോക്കി ഞാൻ പറയുന്നു, മഷി, ഒരു ലാർജ്. 3. തിരിച്ചുവരവിൻ്റെ രാത്രി. നീലമേലങ്കി ധരിച്ച നിലാവിൻ്റെ നാടകശാലയായി മാറിയ കായലേ, തീരനഗര മലിന സിരയിലെ ചോരദാഹിച്ചു തിരിച്ചു വരുന്നു ഞാൻ. നീലമേലങ്കി ധരിച്ച നിലാവിൻ്റെ നാടകശാലയായി മാറിയ കായലേ, തീരനഗര മലിന സിരയിലെ ചോരദാഹിച്ചു തിരിച്ചു വരുന്നു ഞാൻ. പണ്ട് യുവാക്കൾ പരിപൂർണ നഗ്നരായി സന്ധ്യയ്ക്കെതിരെ നടന്ന തെരുവുകൾ, പിന്നെ കുരിശു ചുമക്കും വയോധികർ തങ്ങളിൽ തട്ടിത്തകർന്ന പടവുകൾ. കള്ളപ്രവചനത്തിൻ്റെ ഭദ്രാസനപ്പള്ളിയിൽ നിന്നും മണിമുഴങ്ങുന്നുവോ? സർപ്പസ്വരൂപങ്ങൾ ഈ മുഹൂർത്തത്തിൻ്റെ മജ്ജയെ കൊത്തിക്കുടിച്ചെരിയുന്നുവോ? കള്ളപ്രവചനത്തിൻ്റെ ഭദ്രാസനപ്പള്ളിയിൽ നിന്നും മണിമുഴങ്ങുന്നുവോ? സർപ്പസ്വരൂപങ്ങൾ ഈ മുഹൂർത്തത്തിൻ്റെ മജ്ജയെ കൊത്തിക്കുടിച്ചെരിയുന്നുവോ? ആരോ നിഴലുകൾ കൊണ്ട് നിർമ്മിച്ചൊരു ദേവാലയമാണെനിക്കിന്നുറങ്ങുവാൻ. കൂട്ടിനുണ്ട് എണ്ണവിളക്കിൻ മണമുള്ള തെക്കത്തിയാമൊരു നീച പൂജാരിണി. കൂട്ടിനുണ്ട് എണ്ണവിളക്കിൻ മണമുള്ള തെക്കത്തിയാമൊരു നീച പൂജാരിണി. 4. ജാതകം. അവൾ പുരാതന ശ്മശാനങ്ങൾക്കുമേൽ പ്രണയം നിർമ്മിച്ച പനിനീർ പൂന്തോട്ടം. അവൾ നദി, സൂര്യപ്രകാശം മേലെയും ചെളി പുതച്ചതാം മരണം താഴെ. ഉറഞ്ഞ തേനിൻ്റെ പ്രതിമയാണവൾ.
അവൾക്ക് കാവലായി കടന്നൽ കൂട്ടവും. തരൂ തീനാളത്തിൽ പൊതിഞ്ഞ രത്നമേ, എനിക്ക് പണ്ടു നീ കരിച്ച ജാതകം. തരൂ തീനാളത്തിൽ പൊതിഞ്ഞ രത്നമേ, എനിക്ക് പണ്ടു നീ കരിച്ച ജാതകം. 5. മറന്ന വഴി. ഒരിക്കൽ ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള വഴി മറന്നുപോയി. ആദ്യം കണ്ട നദിയോട് വഴി ചോദിച്ചു. നദി ചൂണ്ടിക്കാട്ടിയത് കടലിലേക്കുള്ള വഴിയായിരുന്നു. എതിരെ വന്ന കാറ്റിനോട് ചോദിച്ചു. കാറ്റ് എന്നെ ചക്രവാളത്തിലേക്ക് വഴിതെറ്റിച്ചു. മണ്ണെന്നെ മറ്റേതോ നൂറ്റാണ്ടിലെ ഒരു വിസ്മൃത ശ്മശാനത്തിലേക്ക് നയിച്ചു. കുരിശുയുദ്ധക്കാർ തീവച്ച നഗരത്തോട് ഞാൻ ചോദിച്ചു, എന്റെ വീട്ടിലേക്കുള്ള വഴി ഒന്ന് പറഞ്ഞു തരാമോ? തീ പിടിച്ച നഗരം എനിക്ക് ഒരു ഭ്രാന്താലയത്തിൻ്റെ മേൽവിലാസമാണ് തന്നത്. ഏത് അർദ്ധഗോളത്തിലാണ് നിന്റെ വീട് എന്ന് സൂര്യൻ ചോദിച്ചു. എനിക്കതറിയില്ലായിരുന്നു. മദ്യശാലയിൽ നിന്ന് ആടിയാടി ഇറങ്ങി വരുന്ന മധുമാസചന്ദ്രനോട് ചോദിച്ചിട്ടെന്ത് കാര്യം? എന്ത് ചെയ്യണമെന്നറിയാതെ തകർന്ന കെട്ടിടങ്ങൾക്കും ചിതറിയ ശവങ്ങൾക്കും ഇടയിൽ നിൽക്കുമ്പോഴാണ് ഒരു പേറ്റുനോവിൻ്റെ നിലവിളി കേട്ടത്. തുടർന്ന് എല്ലാ യുദ്ധങ്ങൾക്കും മുകളിൽ കോടാനുകോടി കുഞ്ഞുങ്ങളുടെ പിറവിക്കരച്ചിൽ. തുടർന്ന് എല്ലാ യുദ്ധങ്ങൾക്കും മുകളിൽ കോടാനുകോടി കുഞ്ഞുങ്ങളുടെ പിറവിക്കരച്ചിൽ. നെറ്റിയിൽ മുറിവും കയ്യിൽ കഴുകന്റെ തൂവലുമായി എൻ്റെ ഓർമ്മ തിരിച്ചു വന്നു. നെറ്റിയിൽ